കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമേ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിം തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 2 ദിവസമായി ഭാഗവതം നമ്മൾ നോക്കിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഓർത്ത് നോക്കാം എന്തൊക്കെയാണ്, എത്ര ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര അവതാരങ്ങൾ ഏതൊക്കെയാണ്, വേഗം ഒന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. കുമാരന്മാർ, 2 വരാഹം, 3 നാരദ മഹർഷി, 4 നരനാരായണന്മാർ, 5 കാണ്ഡ മഹർഷി, 6 ദത്താത്രേയൻ, 7 യജ്ഞൻ, 8 വൃഷഭരാജാവ്, 9 പൃഥുരാജാവ്, 10 മത്സ്യാവതാരം, 11 കൂർമാവതാരം, 12 ധന്വന്തരി, 13 മോഹിനി, 14 നരസിംഹാവതാരം, 15 വാമനാവതാരം, 16 പരശുരാമാവതാരം, 17 വേദവ്യാസൻ, 18 ശ്രീരാമചന്ദ്രൻ, 19 ബലരാമൻ, 20 ശ്രീകൃഷ്ണ പരമാത്മ. 17 പരശുരാമ മുന്നിൽ, 10 വ്യാസദേവൻ, 18 ശ്രീരാമചന്ദ്രൻ, പിന്നെ 19 20 എന്താ ബലരാമന് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ. എല്ലാവർക്കും മനസ്സിലായി പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഏത് അവതാരം വരെ നമ്മൾ കണ്ടു? പിന്നെ ബലരാമ ഭഗവാന്റെ പ്രഥമ പൂർണ്ണാധികാരമുള്ള പരിപൂർണ ആവിഷ്കാരമാകുന്ന വാസുദേവ സംഘർഷൺ അനിരുദ്ധൻ നിന്നും വാസുദേവൻ സംഘർഷൺ അനിരുദ്ധൻ പ്രദ്യുമ്നൻ ായിട്ട് മാറുന്നതും. അപ്പൊ ബലരാമനിൽ നിന്നാണ് ബാക്കി എല്ലാം വരുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ പഠിച്ചു. ഇപ്പൊ മനസ്സിലായി എല്ലാവർക്കും. ഇനി നമ്മള് അടുത്ത പ്രകാശം പറഞ്ഞു, വൈഭവ പ്രകാശം പറഞ്ഞു, പ്രകാശം, പ്രഭവ പ്രകാശം. അതെ. ഇനി അടുത്തത് സംഘർഷണൻ നാരായണൻ. അതിൽ നിന്ന് പിന്നെ 4 സംഘർഷണൻ അവതാരങ്ങൾ വരുന്നു. ആ പുരുഷോത്തമ അവതാരം അവിടെ തുടങ്ങുമായിരുന്നു. 4 ചതുർവ്യൂഹങ്ങൾ വന്നിട്ട് ആ ചതുർവ്യൂഹങ്ങളിലെ ഏതും പുരുഷാവതാരത്തില് ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, അവതാരങ്ങൾ തുടങ്ങുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലേക്കുള്ളതാണ് ഇവിടെ നിന്ന് വരുന്ന എല്ലാതും. അതുവരെയുള്ള നമ്മൾ പറഞ്ഞില്ല. അതിന് മുന്നുള്ളത് മുഴുവൻ ആധ്യാത്മിക ലോകത്തിലാണ്. പക്ഷെ ഭൗതിക ലോകത്തിലേക്കുള്ളതാണ് ക്ഷീരോദകശായ വിഷ്ണുവിന് തുടങ്ങുന്നത് മുഴുവൻ, അല്ലെ? പുരുഷ അവതാരങ്ങള് കുറിച്ച് നമ്മ അങ്ങനെ പറഞ്ഞു. ഹരേ കൃഷ്ണ. നെറ്റ് സ്ലോ ഉണ്ടോ? എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു മിനിറ്റ് ഒന്നും കൂടി നോക്കാം.
ഒന്നല്ലോ അല്ലെ. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24. തഥാ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാം ബുദ്ധോ നാംനാഞ്ജനാസുത കികാടേഷു ഭവിഷ്യതി. തഥാ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിക്ഷാം ബുദ്ധോ നാംനാഞ്ജനാസുത കികാടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാ ബുദ്ധോ സമ്മോഹായ ഭവിഷ്യതി. ഹരേ കൃഷ്ണ. തഥാ കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിക്ഷാം ബുദ്ധോ നാംനാഞ്ജനാസുത കികാടേഷു ഭവിഷ്യതി. തതഃ അനന്തരം, കലൗ കലിയുഗം, സംപ്രവൃത്തെ അനുഗമിക്കുക, സമ്മോഹായ ആകർഷിക്കാനായി, സുര ദീക്ഷ ദ്വേഷ അസൂയാലുക്കൾ, ബുദ്ധ ഭഗവാൻ ബുദ്ധൻ, നാംന നാമധേയമുള്ള, അഞ്ജനാസുത അഞ്ജന മാതാവായ, കികാടേഷു ഗയപ്രവിശ്യയിൽ അതായത് ബീഹാർ, ഭവിഷ്യതി സംഭവിക്കും. അനന്തരം വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം കലിയുഗാരംഭത്തിൽ ആസ്തികരിൽ അസൂയാലുക്കളായവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായ ശ്രീബുദ്ധനായി ഗയപ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കും. അല്ലെ, ഇവിടെ എന്താ പറയുന്നത്? ഗയപ്രവിശ്യയിൽ അതായത് ബീഹാറില്, ഗയപ്രവിശ്യ ബീഹാറാണ് പറയുന്നുണ്ട്. ബീഹാറില് അഞ്ജനാപുത്രനായിട്ട് കലിയുഗത്തിന്റെ ആരംഭത്തില് ആരവതരിക്കുന്ന പറഞ്ഞത്? ഭഗവാൻ ആരായിട്ട് അവതരിക്കും? ശ്രീബുദ്ധനായിട്ട് അവതരിക്കും എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ശ്രീബുദ്ധൻ ഇപ്പൊ അവതരിച്ചു കഴിഞ്ഞില്ലേ അല്ലെ? എന്താണ് ഇവിടെ അവതരിക്കുന്ന പറയുന്നത്? അവതരിക്കും മുമ്പാണ് എഴുതിയത്. അതെ അല്ലെ. ഇപ്പൊ ഭാഗവതം എഴുതുന്ന സമയത്ത് ശ്രീബുദ്ധൻ അവതരിച്ചിട്ടില്ല അല്ലെ. ഇപ്പൊ നമ്മൾ കൽക്കി അവതാരത്തെ കുറിച്ച് പറയുന്ന പോലെ കൽക്കി അവതാരം ഇതിപ്പോ വന്നിട്ടില്ല. നമ്മൾ കൽക്കി എന്നാണ് നാളെ അവതരിക്കുന്ന പറയുന്നത് അല്ലെ. അതേപോലെ തന്നെ അന്ന് ഇത് എഴുതുന്ന സമയത്ത് എന്താണ് ശ്രീബുദ്ധൻ അവതരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അനന്തരം കലിയുഗ ആരംഭത്തിൽ ആസ്തികരിൽ അസൂയാലുക്കളായവരെ വ്യാമോഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അഞ്ജനാപുത്രനായി ഗയപ്രവിശ്യയിൽ ശ്രീബുദ്ധനായിട്ട് ഗയപ്രവിശ്യയിൽ ഭഗവാൻ അവതരിക്കുമെന്ന് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്ക്ക് ജയ്. ഭാവാർത്ഥത്തിൽ പറയുന്നത് നോക്കിയ, പരമദിവ്യോത്തമ പുരുഷന്റെ ശക്തിമത്തായ അവതാരമായി ശ്രീബുദ്ധൻ ഗയ അതായത് ബീഹാർ എന്ന സംസ്ഥാനത്തിൽ അഞ്ജനാപുത്രനായി അവതരിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ശ്രീല പ്രഭുപാദ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അഞ്ജനാപുത്രനായിട്ട് അവതരിച്ചു എന്നാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ പറയുന്നത്? അപ്പോ ഇപ്പൊ എഴുതിയത് എഴുതിയത് ഇപ്പോഴാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ശ്രീലപ്രഭാതർ പറഞ്ഞു അവതരിച്ചു എന്ന്. പക്ഷെ ഭാഗവതത്തിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്ന? ശ്ലോകത്തില് അവതരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ അത്. അപ്പൊ അവതരിച്ചു. മാത്രമല്ല അഹിംസാ സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കുകയും വേദാനുസാരിയായ മൃഗബലിയെ കഠിനമായി എതിർക്കുകയും ചെയ്തു. ബുദ്ധ ഭഗവാൻ അവതരിച്ച കാലത്ത് സാമാന്യ ജനങ്ങൾ മറ്റെന്തിനേക്കാളും മാംസഭക്ഷണം ഇഷ്ടപ്പെട്ടിരുന്നു. യജ്ഞബലിയുടെ മറവിൽ സകലയിടവും പ്രയോഗത്തിൽ അറവുശാലകളായി മാറുകയും അനിയന്ത്രിതമായി മൃഗകശാപ്പുകൾ വ്യാപകമാവുകയും ചെയ്തു. ഇവിടെ ശ്രീബുദ്ധൻ അവതരിച്ചതിന്റെ കാരണം എന്തായിരുന്നു? അഹിംസാ സിദ്ധാന്തത്തെ പ്രചരിപ്പിക്കാൻ വേദാനുസാരിയായ മൃഗബലിയെ കഠിനമായി എതിർക്കുക. അതായിരുന്നു ആരുടെ ഉദ്ദേശം? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചതിന്റെ ഉദ്ദേശം. കാരണം ബുദ്ധ ഭഗവാൻ അവതരിച്ച കാലത്ത് സാമാന്യ ജനങ്ങൾ എന്തായിരുന്നു അവരുടെ അവസ്ഥ? മറ്റെന്തിനേക്കാളും മാംസഭക്ഷണം ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ ഇന്നത്തെ പോലെ തന്നെ ഇത് ഏത് സമയമാണിത്? കലിയുഗത്തിലാണ് അല്ലെ. കലിയുഗത്തിന്റെ തുടക്കത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ കലിയുഗത്തില്
എന്താണ് സംഭവിച്ചിരുന്നത്? ആളുകള് മറ്റെന്തിനേക്കാളും മാംസഭക്ഷണം ഇഷ്ടപ്പെട്ടിരുന്നു. അത് കാരണം പറഞ്ഞത് എന്താണ്? യജ്ഞബലിയുടെ മറവിൽ സകലയിടവും പ്രയോഗത്തിൽ അറവുശാലകളായി മാറുകയും അനിയന്ത്രിതമായി മൃഗകശാപ്പുകൾ വ്യാപകമാവുകയും ചെയ്തു. അപ്പൊ കലിയുഗം തുടങ്ങുന്നത് എങ്ങനെയാണ്? ദ്വാപരയുഗം അവസാനിച്ചപ്പോഴാണ് കലിയുഗം സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ നമ്മൾ പറഞ്ഞു ഈ യജ്ഞങ്ങളും ദാനങ്ങളും അതൊക്കെയാണ് ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. ദ്വാപരയുഗത്തിൽ ആരാധന അല്ലെ ചെയ്തു പോയിരുന്നത്. അപ്പൊ ഈ വേദശാസ്ത്രങ്ങള് ദ്വാപരയുഗത്തിലൊക്കെ ഉള്ളവർക്ക് എന്താണ് ഈ വേദങ്ങളെ കുറിച്ചൊക്കെ അറിവുള്ളവളായിരുന്നു. പക്ഷെ കലിയുഗം വന്നപ്പോ എന്തായി മാറി സ്ഥിതി? ജ്ഞാനം ഇല്ലാതായി, എല്ലാവർക്കും വേദജ്ഞാനം ഇല്ലാതായി. പക്ഷെ അവരെന്ത് വിട്ടില്ല? ഇതും എല്ലാം സ്വീകരിച്ചില്ല, കുറച്ചു മാത്രം അവർ ഉൾക്കൊണ്ടു. അതായത് യജ്ഞബലി ബലി നടത്തുക. അപ്പൊ എന്താണ് ആ ബലി നടത്തുമ്പോ അവർക്ക് എന്താണ് മാംസം കിട്ടുക, മാംസഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ശരിക്കും വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ബലി എങ്ങനെയാണ്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, വേദങ്ങളിലെ കർമ്മകാണ്ഡത്തില് ഈ ബലിയെ കുറിച്ച് പറയുന്നുണ്ട്. അതെങ്ങനെയാ പറയുന്നത്? ഇപ്പൊ ഒരു മൃഗത്തിന് ബലി കൊടുക്കുകയാണെങ്കിൽ ആ മൃഗത്തിന് എന്ത് സംഭവിക്കുകയാണ്? ശരിക്കും ആ ചക്രത്തിലൂടെ കറങ്ങാതെ നേരെ എന്ത് കിട്ടാണ്? മനുഷ്യജന്മം കിട്ടും അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടില്ല? അങ്ങനെ ഒരു ബലി കൊടുക്കുകയാണെങ്കിൽ ആ മൃഗത്തിന് എന്താ സംഭവിക്കുന്നത്? അതിന് മനുഷ്യജന്മം കിട്ടാണ്. അടുത്തൊരു ജന്മം പെട്ടെന്ന് തന്നെ മനുഷ്യജന്മം കിട്ടാനായിട്ടുള്ള അതിനൊരു മോചനാണ് കിട്ടുന്നത് ശരിക്കും പറഞ്ഞ. അങ്ങനെ അപ്പൊ കുറെ എന്താ പറയാ മന്ത്രങ്ങളും ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അന്ന് ബലി അർപ്പിക്കുന്നത്. ആ ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ ആ മൃഗത്തിന് അതൊരു അനുഗ്രഹമാണ്. കാരണം ആ ചക്രത്തിലൂടെ കറങ്ങാതെ, അതായത് നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവവർഗങ്ങളിൽ അതിൽ കൂടെ കറങ്ങിയാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. പക്ഷെ ആ ബലി അർപ്പിക്കപ്പെടുന്ന മൃഗത്തിന് എന്താണ്? അനുഗ്രഹമാണ് ചെയ്യുന്നത്. അതിലൊന്നും പെടാതെ ഡയറക്റ്റ് മനുഷ്യജന്മം കിട്ടിയിട്ട് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴിയൊരുക്കാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതില് ചെയ്തു പോയിരുന്നത്. പക്ഷെ കലിയുഗം വന്നപ്പോ എന്താ സംഭവിച്ചത്? കലിയുഗത്തില് യജ്ഞബലിയുടെ മറവില് സകലയിടവും പ്രയോഗത്തിൽ അറവുശാലകളായിട്ട് മാറാണ് ചെയ്യുന്നത്. അവിടെ അറവുശാല എന്നുള്ള രീതിയിലേക്ക് മാറി. അനിയന്ത്രിതമായിട്ട് മൃഗകശാപ്പുകൾ വ്യാപകമാവുകയും ചെയ്തു. പാവം മൃഗങ്ങളോട് കരുണ തോന്നിയ ശ്രീബുദ്ധൻ അഹിംസാ തത്വം പ്രചരിപ്പിച്ചു. അപ്പൊ ശ്രീബുദ്ധൻ വന്നിട്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ആരും അനുസരിക്കില്ല. കാരണം ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇതേ രീതിയിലാണെന്ന് പറഞ്ഞാല്, കാരണം കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ എങ്ങനെയാണ്? അറിവില്ലാത്തവരാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് അവരിതൊന്നും അനുസരിക്കില്ല. അപ്പൊ എന്താ പറഞ്ഞത്? അഹിംസയാണ് പ്രചരിപ്പിച്ചത്. വേദസിദ്ധാന്തങ്ങളിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് ധാർമ്മികോദ്ബോധനം ചെയ്യുകയും മൃഗവധത്താൽ ഉണ്ടാകുന്ന വിപത്കരമായ മാനസിക പരിണാമങ്ങളെ അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? വന്നിട്ട് ഈ വേദത്തിലൊന്നും തനിക്ക് വിശ്വാസമില്ല, വേദങ്ങളൊന്നും ശരിയല്ല എന്നാണ് ആര് പറഞ്ഞത്? ബുദ്ധൻ വന്നിട്ട് പറഞ്ഞത്. ശ്രീബുദ്ധൻ വന്ന് പറഞ്ഞു. മാത്രമല്ല അവരെ ബോധവൽക്കരണം ചെയ്യാണ് ചെയ്യുന്നത്. കാരണം നമ്മളൊരു പരിഗണന, അതായത് മൃഗങ്ങളാണ്, അവരോട് കാണിക്കേണ്ട ഒരു പരിഗണന കാണിക്കാത്ത അതിന്റെ പരിണാമ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്താണ്? അവരെ മാറ്റാണ് ചെയ്യുന്നത്. മാനസിക പരിണാമങ്ങളെ അദ്ദേഹം ഊന്നി പറഞ്ഞു എന്ന് പറഞ്ഞത്. അതായത് മൃഗവധത്താൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ഒരു മൃഗം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ഒരു ജീവിയാണ്, അതിനെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ദോഷം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇപ്പോഴും ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കാണ് ആര് ചെയ്തത്? ശ്രീബുദ്ധൻ ചെയ്തത്. അപ്പൊ ആദ്യം തന്നെ എന്ത് പറഞ്ഞു? ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഇത് ചെയ്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന പാപങ്ങൾ, അത് മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നൊക്കെ പറഞ്ഞ് അവരെ മാറ്റാണ് ചെയ്യുന്നത്. കലിയുഗത്തിലെ നാസ്തികരായ അല്പജ്ഞാനികൾ അദ്ദേഹത്തിന്റെ തത്വങ്ങളെ അനുഗമിച്ച് അപ്രകാരം കാലക്രമേണ ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രാഥമിക നടപടിയായ ധാർമ്മിക അച്ചടക്കവും അഹിംസയും പരിശീലിച്ചു. അപ്പോ കലിയുഗത്തില് രണ്ടു കൂട്ടരാണല്ലേ. ഒന്ന് ഈ വേദശാസ്ത്രങ്ങളെ വിശ്വസിച്ചിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. രണ്ടാമത്തെ കൂട്ടർ എന്താണ്? ഭഗവാനില്ല, അതൊന്നും വിശ്വസിക്കാത്ത രണ്ടാമത്തെ കൂട്ടര്. അവരെന്ത് ചെയ്തു? അവരിത് കേട്ടപ്പോ തന്നെ പെട്ടെന്ന് തന്നെ അവർ ആരനുയായിയായി മാറി? ശ്രീബുദ്ധന്റെ അനുയായിയായിട്ട് മാറിയിട്ട് ധാർമ്മികമായ അച്ചടക്കവും അഹിംസയും അവർ പരിശീലിച്ചു. ശ്രീബുദ്ധൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ അനുയായിയായിട്ട് മാറാണ് ചെയ്യുന്നത്. അദ്ദേഹം നാസ്തികരെ ആകർഷിക്കുകയുണ്ടായി. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ അനുവർത്തിക്കുന്ന അത്തരം നാസ്തികർ ഈശ്വരനിൽ വിശ്വസിച്ചിരുന്നില്ല. അപ്പൊ ഈശ്വരനിൽ വിശ്വസിക്കാത്തവര് പെട്ടെന്ന് തന്നെ ശ്രീബുദ്ധൻ പറയുന്നതിലേക്ക് മാറി. അതേസമയം സ്വയം ഭഗവത് അവതാരമായ ശ്രീബുദ്ധനിൽ അവർ പരിപൂർണ വിശ്വാസം അർപ്പിച്ചിരുന്നു. മാത്രമല്ല ശ്രീബുദ്ധനിൽ അവർക്ക് വിശ്വാസം വന്നു.
അപ്രകാരം അവിശ്വാസികൾ ബുദ്ധ ഭഗവാന്റെ രൂപത്തിൽ ഈശ്വര വിശ്വാസികളായി തീരുന്നു. അപ്പൊ ഇൻഡയറക്ട്ലി അവർ എന്തായിട്ട് മാറാണ്? ബുദ്ധ ഭഗവാന്റെ അനുയായികളായി മാറുന്നു പറയുമ്പോ ഭഗവാന്റെ രൂപത്തിൽ, അതായത് ഭഗവാന്റെ രൂപത്തിൽ, അത് ഈശ്വര വിശ്വാസികളായിട്ട് മാറാണ് ചെയ്തത്. ബുദ്ധ ഭഗവാന്റെ അപാര കരുണയാണിത്. അവിശ്വാസികൾ അദ്ദേഹം തന്നിൽ വിശ്വസ്തരാക്കി. അപ്പൊ അവിശ്വാസികളായവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്ക് സാധിച്ചു? ശ്രീബുദ്ധന് സാധിച്ചു. ബുദ്ധ ഭഗവാന്റെ ആഗമനത്തിന് മുമ്പ് മൃഗബലി സമൂഹത്തിൽ അതിപ്രബലമായ സവിശേഷതയായിരുന്നു. ഇവയൊക്കെ വേദനിർദ്ദേശങ്ങളാണെന്ന് ജനങ്ങൾ അവകാശപ്പെട്ടിരുന്നു. അപ്പൊ ശ്രീബുദ്ധൻ അവതരിക്കുന്ന സമയത്തൊരവസ്ഥ, മൃഗബലി വളരെയധികം പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നത്, ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു അപ്പോഴൊക്കെ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയും, ഇനി പോകെ പോകെ ഇനിയും ബുദ്ധിമുട്ടായിരിക്കും എന്നാ പറയുന്നത് അല്ലെ. ഇവയൊക്കെ വേദനിർദ്ദേശങ്ങളാണെന്നാണ് ജനങ്ങൾ അവകാശപ്പെട്ടിരുന്നത്. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണെന്ന് അന്നത്തെ ജനങ്ങള് അവകാശപ്പെട്ടിരുന്നു. ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേദവിജ്ഞാനം സ്വീകരിക്കപ്പെടാത്ത അക്കാലത്ത് ആ വിജ്ഞാന സമ്പ്രദായം സാമാന്യ വേദപഠിതാക്കളെ ഗംഭീരവും ശ്രവണസുന്ദരവുമായ വാചക പ്രകടനത്തിലൂടെ വഴിതെറ്റിച്ചിരുന്നു. ഇപ്പോ ആധികാരികമായിട്ട് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വേദവിജ്ഞാനം സ്വീകരിക്കാത്തവര്, അപ്പൊ നമ്മള് ഒരു വേദജ്ഞാനം നമ്മൾ നേടണമെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് സ്വയം മനസ്സിലാക്കുന്നതല്ലത്. കാരണം അതിന്റെ ഉള്ളിലെ സത്ത മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. നമുക്ക് ആ പറഞ്ഞിരിക്കുന്ന, ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതല്ല, നമ്മൾ ഉൾക്കൊള്ളുന്നതല്ലത്. ഒരു ഗുരുവിലൂടെ നമുക്ക് കിട്ടുമ്പോഴെന്താണ്? ആ ഗുരുശിഷ്യ പരമ്പരയുടെ പ്രത്യേകത എന്താണ്? അതില് അടങ്ങിയിരിക്കുന്ന സത്ത, അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. അതൊരു ഗുരുവിന് മാത്രമേ പറഞ്ഞു തരാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. നമ്മൾ സ്വയം പഠിക്കുന്നത് കൊണ്ട് അത് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനെ എന്താണ്, അക്കാലത്ത് വേദവിജ്ഞാനം ഗുരുശിഷ്യ പരമ്പരയിലൂടെ സ്വീകരിക്കപ്പെടാത്ത അക്കാലത്ത് ആ ഗുരുശിഷ്യ പരമ്പരയുടെ പ്രാധാന്യത്തെ കുറിച്ച് പറയാണ്. അത് സ്വീകരിക്കാതെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ വേദവിജ്ഞാനം സമ്പ്രദായം സാമാന്യ വേദപഠിതാക്കളെ ഗംഭീരവും ശ്രവണസുന്ദരവുമായ വാചക പ്രകടനത്തിലൂടെ വഴിതെറ്റിച്ചിരുന്നു. അപ്പൊ നമുക്കത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഉൾക്കൊള്ളുന്നത് വേറെ രീതിയിലാണ്. അതിന്റെ ഒരു സത്ത എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് യഥാർത്ഥത്തില് എത്താനായിട്ട് സാധിക്കില്ല, മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീതയിൽ അത്തരം മൂഢപണ്ഡിതരെ അവിപഞ്ചിത എന്ന് പറയുന്നു. അപ്പൊ ഭഗവത്ഗീതയില് അത്തരം മൂഢപണ്ഡിതരെ കുറിച്ച് വിമർശനപരമായി പ്രസ്താവിച്ചിരിക്കുന്നു. എന്താണ് അവിപഞ്ചിത എന്ന് പറയുന്നത്? അതീന്ദ്രിയ സന്ദേശം, അതീന്ദ്രിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച കേന്ദ്രങ്ങളിൽ നിന്നും ആധികാരികമായ ഗുരുശിഷ്യ ശ്രേണിയിലൂടെ സ്വീകരിക്കാൻ ശ്രദ്ധ പതിപ്പിക്കാത്ത മൂഢരായ വേദപണ്ഡിതർ നിശ്ചയമായും സംഭ്രാന്തരാകും. അപ്പോ ഈ അതീന്ദ്രിയമായ കാര്യങ്ങൾ വേദങ്ങളെ കുറിച്ച് പറയുന്നത് ആരാണ്? വേദങ്ങൾ എന്ന് പറയുമ്പോൾ താഴെ പറയുന്നുണ്ട്, വേദേശ്ച സർവേര അഹമേവ വേദ്യോ. വേദത്തില് ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനാണ് വേദങ്ങള്. അപ്പൊ അതീന്ദ്രിയ സന്ദേശം, അതീന്ദ്രിയമായ ആത്മസാക്ഷാത്കാരം നേടേണ്ടത് നമുക്ക് എങ്ങനെയായിരിക്കണം? ആ സാക്ഷാത്കാരം നേടേണ്ടത് അതീന്ദ്രിയമായിട്ട്, ആ സാക്ഷാത്കാരം നേടിയ വ്യക്തികളിൽ നിന്നായിരിക്കണം, അവരിൽ നിന്നായിരിക്കണം നമ്മൾ അത് കേൾക്കേണ്ടത്. ആധികാരികമായിട്ട് ആ ഗുരുശിഷ്യ ശ്രേണിയിലൂടെ മാത്രമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത്തരം ജ്ഞാനങ്ങൾ നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? നിശ്ചയമായിട്ടും നമ്മൾ സംഭ്രാന്തരായി പോകും. അത്തരക്കാർ മതാനുസൃത ആചാരങ്ങളെ എല്ലാമായി കരുതുന്നു. അവർക്ക് ഗാഢമായ ജ്ഞാനമില്ല. അപ്പൊ അവര് അങ്ങനെയുള്ളവരെന്താണ്? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ മുകളിലുള്ളത് മാത്രം എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ആ സത്ത മനസ്സിലാക്കാതെ എന്താണ് മൃഗബലി ചെയ്യണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അവരത് ചെയ്യാണ്. അപ്പൊ അത് ചെയ്ത് അത് അവരുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കുകയാണ്. പക്ഷെ അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാതെയാണ് അവരത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മതാനുസൃത ആചാരങ്ങളെ എല്ലാമായിട്ട് കരുതുന്നു. അവർക്ക് ഗാഢമായ ജ്ഞാനമില്ല. ഭഗവത്ഗീത 15:15 വേദേശ്ച സർവേര അഹമേവ വേദ്യ അനുസരിച്ച് സമ്പൂർണ്ണ വേദങ്ങളുടെയും ലക്ഷ്യം ഒരാളെ ക്രമേണ പരമപുരുഷന്റെ പാതയിലേക്ക് നയിക്കുക എന്നാണ്. അപ്പൊ എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളും ലക്ഷ്യമാക്കുന്നത്. ഒരാളെ ക്രമേണ പരമപുരുഷന്റെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. പരമപുരുഷൻ വ്യക്തിഗത ആത്മാവ് വിശ്വാവസ്ഥിതി
ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം എന്നിവയെ കുറിച്ച് അറിയുക എന്നതാണ് സമ്പൂർണ്ണ വേദ സാഹിത്യത്തിന്റെ സാരാംശം. അവ തമ്മിലുള്ള ബന്ധം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പരസ്പരം കർമ്മം ആരംഭിക്കുന്നു. അത്തരം കർമ്മത്തിന്റെ അഥവാ പ്രവൃത്തിയുടെ അനന്തരഫലമായി ജീവിതത്തിന്റെ പരമലക്ഷ്യം അഥവാ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലൽ അനായാസേന സംഭവ്യമാകുന്നു. നിർഭാഗ്യവശാൽ അനധികൃതരായ വേദപണ്ഡിതർ പവിത്രീകരണ ആചാരത്തിൽ മാത്രം വശീകൃതരാവുകയും അപ്രകാരം സ്വാഭാവികമായ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്. അപ്പൊ പരമപുരുഷൻ, വ്യക്തിഗത ആത്മാവ്, വിശ്വാവസ്ഥിതി, വിശ്വത്തിന്റെ ഒരവസ്ഥ സ്ഥിതി, ഭഗവാനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയെ കുറിച്ച്, ഇവയൊക്കെ തമ്മിലുള്ള ബന്ധം എന്നിവയെ കുറിച്ചറിയുക എന്നതാണ് വേദസാഹിത്യത്തിന്റെ സാരാംശം. അപ്പൊ വേദത്തിന്റെ സാരാംശം എന്ന് പറയുന്നത് ഭഗവാന്, ആത്മാവ്, പ്രകൃതി, ഇതിനൊക്കെ കുറിച്ച് മനസ്സിലാക്കുക, ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയുക. ഇതൊക്കെയാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്, എന്തിലറിയുന്നത്, വേദസാഹിത്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവ തമ്മിലുള്ള ബന്ധം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പരസ്പര കർമ്മം ആരംഭിക്കുന്നു. അപ്പൊ നമ്മളും ജീവാത്മാവും, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം എന്താണ്, എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളില് ബാധിക്കാതെ നമുക്ക് സാധിക്കുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന്. കാരണം ആ കർമ്മത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ബന്ധിക്കപ്പെടുന്നത്. അപ്പൊ നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ ഇത് തമ്മിലുള്ള ബന്ധം ഇത് വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് എവിടെ നിന്ന് അറിയാൻ സാധിക്കുള്ളൂ, ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്ന്, ആ ഗുരുപരമ്പരയിലൂടെ വന്നിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള ജ്ഞാനം നേടേണ്ടത്. അത്തരം കർമ്മത്തിന്റെ അഥവാ പ്രവൃത്തിയുടെ അനന്തരഫലമായി ജീവിതത്തിന്റെ ലക്ഷ്യം, പരമലക്ഷ്യം അഥവാ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലൽ അനായാസന സംഭവ്യമാകുന്നു. അപ്പോ അത്തരത്തില് നമുക്ക് മനസ്സിലാകാണ് കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്ന പക്ഷം നമുക്ക് എന്താണ്, എളുപ്പത്തില് അനായാസേന നമുക്ക് എന്ത് സാധ്യമാകാണ്, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായിട്ട്. മടങ്ങിച്ചെല്ലാന്നാ പറയുന്നത് അല്ലെ, നമ്മൾ അവിടെ നിന്ന് വന്നവരായതുകൊണ്ട് നമുക്ക് തിരിച്ച് അങ്ങോട്ട് ചെല്ലാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്താ പറയുന്നത്, അനധികൃതരായ വേദപണ്ഡിതർ പവിത്രീകരണ ആചാരത്തിൽ മാത്രം വശീകൃതരാവുകയും അപ്രകാരം സ്വാഭാവികമായ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷെ അനധികൃതരായിട്ടുള്ള പണ്ഡിതര്, നമ്മളെ ഗുരുപരമ്പരയിലൂടെ വരാത്ത, അത്തരത്തില് അല്ലാത്ത ആ ഒരു ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന അത്തരത്തിലുള്ള പണ്ഡിതരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം നേടുമ്പോൾ എന്താണ്, സ്വാഭാവികമായിട്ടുള്ള വളർച്ചയെ തടസ്സപ്പെടുത്താണ് അത് ചെയ്യുന്നത്. കാരണം നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് എന്താണ്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താന്നുള്ളതാണ്. അതിനെ നമുക്ക് നമ്മുടെ ലക്ഷ്യം മാറിപ്പോകാണ് ചെയ്യുന്നത്. ഇപ്പോ ഇവിടെ പറഞ്ഞ പോലെ, കാരണം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് മൃഗബലി ചെയ്യണമെന്ന്, അപ്പൊ അവരത് ചെയ്യുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്തായി, മാറിപ്പോയി. കാരണം അതിന്റെ ഉദ്ദേശവും അതിന്റെ കാര്യങ്ങളും മുഴുവനായിട്ട് മനസ്സിലാക്കാതെ ഒന്ന് മാത്രം എടുത്തത് കൊണ്ടാണ് അവിടെ അത് സംഭവിക്കുന്നത്, അഹിംസയായി മാറുന്നത്. അതല്ലെങ്കിൽ അത് അഹിംസയാകില്ല. കാരണം ആ മൃഗത്തിനൊരു അനുഗ്രഹമാണ് അവിടെ കിട്ടുന്നത്. പക്ഷെ തിരിച്ചെന്ത് സംഭവിക്കുകയാണ്, അത് ശരിയായ സത്ത ഉൾക്കൊള്ളാത്തത് കൊണ്ട് അത് അഹിംസയായിട്ട് മാറി. അത്തരം നാസ്തിക മനോഭാവമുള്ള സംഭ്രാന്തരായ വ്യക്തികൾക്ക് ബുദ്ധ ഭഗവാൻ ആസ്തിക സംശയാകുന്നു. ആകയാൽ അദ്ദേഹം പ്രാഥമികമായി മൃഗവധത്തെ നിരോധിച്ചു. ഭഗവത് സന്നിധിയിൽ മടങ്ങി ചെല്ലുന്ന പാതയിലെ വിപത്കരമായ ഘടകം മൃഗകശാപ്പുകാരാകുന്നു. രണ്ടു വിധം മൃഗകശാപ്പുകാരുണ്ട്. ആത്മാവിനെ ചിലപ്പോഴൊക്കെ മൃഗം അഥവാ ജീവസത്ത എന്ന് വിളിക്കുന്നു. ആകയാൽ ഇവരിരു കൂട്ടരും കശാപ്പുകാരും ആത്മവ്യക്തിത്വം നഷ്ടപ്പെട്ടവരും മൃഗകശാപ്പുകാരുമാണ്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്, നാസ്തിക മനോഭാവമുള്ള സംഭ്രാന്തരായ വ്യക്തികൾക്ക് ബുദ്ധ ഭഗവാൻ ആരാണ്, ആസ്തിക സംശയാകുന്നു. ആകയാൽ അദ്ദേഹം ഫസ്റ്റ് തന്നെ എന്താ ചെയ്തത്, പ്രാഥമികമായിട്ട് മൃഗവധത്തെ നിരോധിക്കുകയാണ് ചെയ്യുന്നത്. മൃഗവധത്തെ നിരോധിച്ച് ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുന്ന പാതയിൽ ഏറ്റവും വിപത്തായിട്ടുള്ള ഘടകം എന്താണ്, മൃഗകശാപ്പാണെന്ന് പറയാണ്, മൃഗകശാപ്പുകാരാണെന്ന് പറയാണ്. ഇത് രണ്ടു വിധത്തിൽ മൃഗകശാപ്പുകാരുണ്ട്. ഒന്ന് ആത്മാവിനെ ചിലപ്പോഴൊക്കെ എന്ത് പറയാം, മൃഗം എന്ന് പറയാം. അപ്പൊ ജീവാത്മാവിനെ എന്ത് ചെയ്യാണ്, നമ്മൾ ഇല്ലാതാക്കാണ് അല്ലെ. അതും ഇവരിരുവരും ജീവസത്ത എന്ന് വിളിക്കുന്നു. ആകയാൽ ഇവർ ഇരു കൂട്ടരും കൂട്ടരും കശാപ്പുകാരും ആത്മവ്യക്തിത്വം നഷ്ടപ്പെട്ടവരും എന്താണ്, മൃഗകശാപ്പുകാരാണെന്ന് പറയാം. മൃഗകശാപ്പുകാർക്ക് മാത്രം പരമപുരുഷന്റെ അതീന്ദ്രിയ സന്ദേശം ആസ്വദിക്കാനാവില്ലെന്ന് പരീക്ഷിത് മഹാരാജാവ് പ്രസ്താവിക്കുന്നു. അപ്പൊ മൃഗകശാപ്പുകാർക്ക് മാത്രം
നമ്മുടെ അടുത്ത് പറയുന്നു, മൃഗകശാപ്പുകാർക്ക് മാത്രം പരമപുരുഷന്റെ അതീന്ദ്രിയ സന്ദേശം ആസ്വദിക്കാൻ സാധിക്കില്ല എന്ന് ആര് പറയുന്നുണ്ട്? പരീക്ഷിത്ത് മഹാരാജാവ് പ്രസ്താവിക്കുന്നുണ്ട്. ആകയാൽ ഭഗവത് സന്നിധിയിലേക്കുള്ള പുരോഗമന പാതയിൽ സഞ്ചരിക്കുന്നവർ മുകളിൽ പ്രസ്താവിച്ചതുപോലെ പ്രമുഖവും പ്രാഥമികവുമായ മൃഗവധം അവസാനിപ്പിക്കണം. അപ്പൊ നമ്മള് ഭഗവത് സന്നിധിയിലേക്കുള്ള പാതയിൽ അതിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മൃഗവധം അവസാനിപ്പിക്കണം. ആത്മസാക്ഷാത്കാരത്തിന് മൃഗവധവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അഭിപ്രായപ്പെടുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം വേറെ, മൃഗവധം വേറെ. ഇത് രണ്ടും രണ്ടാണെന്ന് ചിന്തിക്കുന്നത് എന്താണ്? മണ്ടത്തരമാണെന്നാണ് പറയുന്നത്. ഈ ആപത്കരമായ സിദ്ധാന്തത്തിന്റെ മറപിടിച്ച് കലിയുഗ പ്രസാദത്താൽ സന്യാസിമാർ എന്നറിയപ്പെടുന്ന നിരവധി പേർ പ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പോ ഈ തരത്തില് സിദ്ധാന്തം പറഞ്ഞുകൊണ്ട് കലിയുഗത്തില് കുറെ സന്യാസിമാര് ഉണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവും മൗലാന ചാന്ദ് ഗാസി സാഹേബും തമ്മിലുള്ള സംഭാഷണം നേരത്തെ തന്നെ ചർച്ച ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നതാണ് ചൈതന്യ മഹാപ്രഭുവും മൗലാന ചാന്ദ് ഗാസി സാഹേബും തമ്മിലൊരു സംഭാഷണം നേരത്തെ തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ അവതാരികയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. കശാപ്പുശാലകളിലെ അനിയന്ത്രിത മൃഗവധം വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന യജ്ഞബലിയിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. അപ്പൊ കശാപ്പുശാലകളിൽ അനിയന്ത്രിതമായിട്ട് നടക്കുന്ന മൃഗവധം എങ്ങനെയാണ്? വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന യജ്ഞബലിയിൽ പോലെയല്ല, അതിൽ നിന്നും വ്യത്യസ്തമാണ്. അസുരന്മാർ അഥവാ വേദസാഹിത്യ പണ്ഡിതർ എന്നറിയപ്പെടുന്നവർ മൃഗബലി വേദവിഹിതമെന്ന് ഉയർത്തിക്കാട്ടിയപ്പോൾ ശ്രീബുദ്ധ ഭഗവാൻ ഉപരിപ്ലവമായി വേദാധികാരത്തെ നിഷേധിച്ചു. ഇപ്പോ വേദപണ്ഡിതര്, അതല്ലെങ്കിൽ എന്താ പറഞ്ഞത്, അസുരന്മാര്, അവര് മൃഗബലി വേദഹിതമാണ്, വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്യാൻ തുടങ്ങിയത്? മൃഗബലി ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ശ്രീബുദ്ധൻ എന്താ ചെയ്തത്? അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. കാരണം അത് പറഞ്ഞു മനസ്സിലാക്കാൻ ഇവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, ഇവർ ആരും അത് ഉൾക്കൊള്ളില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്ത്? ആ വേദത്തിനെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? മൃഗവധത്താൽ ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനും സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും സമത്വത്തിനുമായി ഉഗ്ര പ്രതിഷേധ പ്രകടനം നടത്തുന്ന വലിയേട്ടന്മാരുടെ പൈശാചിക വധത്തിൽ നിന്നും പാവമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി ബുദ്ധ ഭഗവാൻ വേദങ്ങളെ നിരാകരിച്ചു. അപ്പൊ എന്തിനാണ് ഭഗവാൻ അത് ചെയ്തത്? മൃഗവധത്താൽ ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, പിന്നെ സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും സമത്വത്തിനുമായിട്ട് ഉഗ്ര പ്രതിഷേധ പ്രകടനം നടത്തുന്ന വലിയേട്ടന്മാരുടെ പൈശാചിക വധത്തിൽ നിന്നും പാവമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുമായിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? വേദങ്ങളെ നിരാകരിച്ചു. മൃഗവധം നിലവിലുള്ളിടത്തോളം കാലം അവിടെ നീതി ഉണ്ടാകില്ല. ഈ അനീതിയെ പരിപൂർണമായി നിർത്തലാക്കാൻ ശ്രീബുദ്ധൻ ആഗ്രഹിച്ചു. ആകയാൽ അദ്ദേഹം അഹിംസാ തത്വം ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും വ്യാപിപ്പിച്ചു. അപ്പൊ അദ്ദേഹം നോക്കിയപ്പോ മൃഗവധം നിലവിലുള്ളിടത്തോളം കാലം എന്തുണ്ടാവില്ല? നീതി ഉണ്ടാവില്ല. കാരണം നമ്മളുള്ളിൽ എന്തില്ല? നമ്മള് പറഞ്ഞില്ലേ, നമ്മള് 4 യമനിയമങ്ങളിൽ ഫസ്റ്റത്തെ നമ്മൾ എന്താ പറയുന്നത്? 4 യമനിയമങ്ങൾ. ആദ്യത്തെ യമനിയമം എന്താണ്? മത്സ്യം, മാംസം, മുട്ട ഒഴിവാക്കുക അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്താണ് അത് കഴിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഇത് കൊണ്ട് നമുക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്? നമ്മളുള്ളില് ദയയാണില്ല. അതാണ് ഇവിടെ പറയുന്നത്. കാരണം ആ മൃഗവധം നിലവിലുള്ളിടത്തോളം കാലം അവിടെ എന്തുണ്ടാവില്ല? നീതി ഉണ്ടാകില്ല, അനീതിയാണ് നടക്കുന്നത്. കാരണം നമ്മളുടെ ഉള്ളില് നമ്മളെ പോലുള്ള ജീവാത്മാക്കളാണ്, അവരോടുള്ള ദയ മുഴുവൻ നമുക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രീബുദ്ധൻ എന്താണ് ഇതിനെ പൂർണ്ണമായിട്ട് നിർത്താനായിട്ട് ആഗ്രഹിച്ചു. അത് അഹിംസാ തത്വം ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും വ്യാപിപ്പിച്ചു. പരമദിവ്യോത്തമ പുരുഷനെ അംഗീകരിക്കാത്തതിനാൽ ബുദ്ധ ഭഗവാന്റെ ദർശനങ്ങളെ പ്രായോഗികമായി നാസ്തിക ദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഭഗവാന്റെ ശ്രീബുദ്ധന്റെ ഈ പരമദിവ്യോത്തമ പുരുഷനെ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ബുദ്ധ ഭഗവാന്റെ ദർശനത്തിന് എന്തായിട്ടാണ് പറയുന്നത്? നാസ്തിക ദർശനമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. മാത്രമല്ല ആ ദാർശനിക ശാസ്ത്രം വേദാധികാരത്തെ നിഷേധിക്കുന്നു. ഇതെന്താണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നിഷേധിക്കുകയാണ് ആര് ചെയ്തത്?
ശ്രീബുദ്ധൻ ചെയ്തത്. ഭഗവാൻ അവതരിച്ചിട്ട് ശ്രീബുദ്ധനായിട്ട് അവതരിച്ചിട്ട് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇത് വേദാധികാരത്തെ നിഷേധിക്കുന്നതാണ്. എന്നാൽ അത് ഭഗവാന്റെ പ്രവർത്തന തന്ത്രമാകുന്നു. പക്ഷെ അതെന്താണ്? ഭഗവാന്റെ പ്രവർത്തന തന്ത്രമാണ്. കാരണം ഭഗവാനാണ് ആരായിട്ട് വരുന്നത്? ശ്രീബുദ്ധനായിട്ട് അവതരിക്കുന്നത്. ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രീണിതം. ഭഗവാൻ എന്താണോ ചെയ്യുന്നത് അതാണ് എന്ത്? ധർമ്മം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ശ്രീബുദ്ധൻ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമാകുന്നു. അവിധം വേദവിജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രതിപാദകൻ ഭഗവാനാകയാൽ അദ്ദേഹത്തിന് വേദദർശനങ്ങളെ നിഷേധിക്കാനാവില്ല. ഇപ്പോ ഭഗവാനായതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാന് അതിനെ നിഷേധിക്കാനായിട്ട്, വേദത്തിലുള്ള ദർശനങ്ങളെ നിഷേധിക്കാനാവില്ല. പക്ഷെ അപ്പോഴത്തെ ഒരു സാഹചര്യത്തിന് ഭഗവാൻ എന്താ ചെയ്യേണ്ടി വരുന്നത്? അങ്ങനെ ചെയ്താൽ, അല്ലാതെ ഭഗവാനാണെന്ന് പറഞ്ഞാലോ ആരും വിശ്വസിക്കില്ല. കാരണം എല്ലാവരും ഭഗവാന് ഓപ്പോസിറ്റ് ആണ്, നാസ്തികരാണ് കൂടുതൽ. പിന്നെ കലിയുഗത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലെ. മാത്രമല്ല ഭഗവാൻ ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയുമില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ആ വേദത്തിനെ തന്നെ അങ്ങോട്ട് എതിർത്തു. ഭഗവത് ഭക്തരോട് സദാ അസൂയാലുക്കളായ രാക്ഷസന്മാർ വേദവിഹിതമായി മൃഗവധത്തെ ഉയർത്തിക്കാട്ടാൻ പരിശ്രമിക്കുകയാൽ ഭഗവാൻ ബുദ്ധൻ ഉപരിപ്ലവമായി വേദങ്ങളെ തിരസ്കരിച്ചു. ഇന്ന് ആധുനിക സന്യാസിമാർ ഇത് പിന്തുടരുന്നു. ബുദ്ധ ഭഗവാന് വേദങ്ങളെ സമ്പൂർണമായി നിരാകരിക്കേണ്ടി വന്നു എന്നത് വെറും സാങ്കേതികം മാത്രമാണ്. അത് അപ്രകാരമല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായി അംഗീകരിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാൻ ഇതൊക്കെ ചെയ്തത് എന്തിനാണ്? നമ്മൾ പറഞ്ഞു സാങ്കേതികമാണെന്ന് പറയണത്. ആ ഒരു സമയത്ത് അതാണ് ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ എന്താ ഇവിടെ പറയുന്നത്? ഇപ്പോ ആധുനിക സന്യാസിമാര് ഇത് പിന്തുടരാണ് ചെയ്യുന്നത്. ഇത് ഉയർത്തിപ്പിടിച്ചിട്ടാണ് ആധുനിക സന്യാസിമാര് പറയുന്നത്. മാത്രമല്ല വൈഷ്ണവാചാര്യനായ ജയദേവ കവികളുടെ അതീന്ദ്രിയ ഗാനാലാപനങ്ങളിൽ ബുദ്ധനെ ആരാധിക്കേണ്ടതായിട്ടുമില്ല. അപ്പൊ വൈഷ്ണവാചാര്യനായിട്ടുള്ള ജയദേവ കവികളും ശ്രീബുദ്ധനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ദശാവതാർ സ്തോത്രത്തില് ആരെ കുറിച്ച് പറയുന്നുണ്ട്? ശ്രീബുദ്ധനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോ വേദപ്രാമാണികത്തെ സുദൃഢമാക്കാൻ കാലോചിതമായി ശങ്കരാചാര്യ ചെയ്തതുപോലെ വേദത്തിന്റെ പ്രാഥമിക തത്വങ്ങളെ ശ്രീബുദ്ധ ഭഗവാൻ പ്രചരിപ്പിച്ചു. പിന്നെ അതേപോലെ തന്നെ പ്രാമാണികത്തെ സുദൃഢമാക്കാനായിട്ട് കാലോചിതമായിട്ട് കാലത്തിനനുസൃതമായിട്ട് വേദത്തിന്റെ പ്രാഥമിക തത്വങ്ങളെ ശ്രീബുദ്ധ ഭഗവാൻ പ്രചരിപ്പിച്ചു. ആകയാൽ ഇരുവരും ബുദ്ധ ഭഗവാനും ശങ്കരാചാര്യരും ആസ്തിക പാശ്ചാത്തല പാത ഒരുക്കുകയും വൈഷ്ണവ ആചാര്യന്മാർ വിശേഷിച്ചും ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള സാക്ഷാത്കാര പാതയിലേക്ക് ജനങ്ങളെ നയിക്കുകയും ചെയ്തു. അപ്പോ ഇവിടെ രണ്ടുപേരും സത്യത്തിൽ ചെയ്ത് ഇത്രയുണ്ടോ? സമയം പോകുക. ഇവിടെ രണ്ടുപേരും നമുക്ക് വായിച്ചിട്ട് നമുക്ക് പറയാം അല്ലെ. ബുദ്ധ ഭഗവാന്റെ അഹിംസാ പ്രസ്ഥാനത്തിൽ ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നാൽ അവർ ഇക്കാര്യത്തെ വളരെ ശ്രദ്ധാപൂർവം ഏറ്റെടുത്ത് മൃഗകശാപ്പുശാലകളെ മുഴുവൻ അടച്ചിടുമോ? അപ്രകാരം സംഭവിച്ചില്ലെങ്കിൽ അഹിംസാ തത്വത്തിന് യാതൊരു അർത്ഥവുമില്ല. ബുദ്ധ ഭഗവാന്റെ അഹിംസാ പ്രസ്ഥാനത്തില് ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം ഇക്കാര്യം വളരെ ശ്രദ്ധാപൂർവം ഏറ്റെടുത്തപ്പോ എന്താ സംഭവിക്കുന്നത്? മൃഗങ്ങൾ അതനുസരിച്ച് കുറയാണ് ചെയ്തില്ല. കാരണം ആ ധാർമ്മിക പ്രവർത്തനങ്ങൾ കുറഞ്ഞു. പക്ഷെ മൃഗകശാപ്പുശാലകളെ മുഴുവൻ അടച്ചിടുമോ? അപ്രകാരം സംഭവിച്ചില്ലെങ്കിൽ അഹിംസാ തത്വത്തിന് യാതൊരു അർത്ഥവുമില്ലാതായിട്ട് മാറും. കലിയുഗാരംഭത്തിന് തൊട്ടു മുമ്പാണ് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമദ് ഭാഗവതം രചിച്ചത്. എന്നാൽ ശ്രീബുദ്ധ ഭഗവാൻ ഏകദേശം 2600 വർഷങ്ങൾക്ക് മുമ്പാണ് അവതരിച്ചത്. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീബുദ്ധ ഭഗവാനെ കുറിച്ച് പൂർവ്വമായി പ്രവചിച്ചിരിക്കുന്നു. അപ്പോ നമ്മൾ ഇപ്പൊ പറഞ്ഞത് അല്ലെ. കാരണം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ത് രചിച്ചത്? ശ്രീമദ് ഭാഗവതം രചിച്ചത്. ശ്രീബുദ്ധൻ അവതരിച്ചത് 2600 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ശ്രീബുദ്ധ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പ്രവചനാണ് അത് മുഴുവനും. കാരണം ആ സമയത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ഒക്കെ പ്രവചിച്ചതാണ്. ഈ സുവ്യക്ത വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആധികാരിത്വം അപ്രകാരമാണ്. അപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പരമമായ സത്യങ്ങളാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അന്ന് ഇത് എഴുതുന്ന സമയത്ത് ശ്രീബുദ്ധൻ അവതരിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നില്ല അല്ലെ. പക്ഷെ അപ്പൊ എന്താണ്? ഭാഗവതത്തിൽ അത് പറഞ്ഞിരിക്കുന്നുണ്ട്. അത് ആധികാരികമായ ഒരു ഗ്രന്ഥമാണത്, പരമസത്യം
സത്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വിശുദ്ധ ഗ്രന്ഥത്തില് പറഞ്ഞിരിക്കുന്നത്. അത്തരം നിരവധി പ്രവചനങ്ങൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. മാത്രമല്ല അവയൊക്കെ ഒന്നിനു പുറകെ ഒന്നായി സഫലമാകുന്നു. അപ്പൊ അത്തരത്തിൽ കുറെ പ്രവചനങ്ങൾ എന്തിൽ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അത് ഒന്നിനു പുറകെ ഒന്നായിട്ട് സഫലമാകുന്നുണ്ട്. എല്ലാ ഭക്താത്മാക്കളുടെയും 4 ന്യൂനതകളായ പിശക്, മിഥ്യാബോധം, വഞ്ചന, വൈകല്യം എന്നിവ ശ്രീമദ് ഭാഗവതത്തിന്റെ സംശയാതീതവും പരമവുമായ സൂചനകളാണ്. അപ്പൊ ജീവാത്മാവിന്റെ 4 ന്യൂനതകൾ നമുക്കറിയാവുന്നതാണ് അല്ലെ. തെറ്റ് പറ്റുന്ന, പിന്നെ മിഥ്യാബോധം, പിന്നെ നമുക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണത, നമ്മുടെ ഇന്ദ്രിയങ്ങള് എന്താണ് അപൂർണമായിട്ടുള്ളതാണ്, ഇത് നമുക്ക് അറിയാവുന്നതാണ്. അത് ഭാഗവതത്തിന്റെ സംശയാതീതവും പരമവുമായ സൂചനകളാണ്. ഈ 4 കാര്യങ്ങളും ഭാഗവതത്തിൽ നമുക്ക് സംശയിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന സൂചനകളാണ്. നമ്മളെ ജീവാത്മാക്കൾക്കുള്ള ഈ 4 പ്രവണതകൾ. മുക്താത്മാക്കൾ ഈ ന്യൂനതകൾക്കൊക്കെ അതീതരാണ്. പക്ഷെ മുക്താത്മാവായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, ഈ 4 ന്യൂനതകളും ഇല്ലാതാകുന്നു. ജീവാത്മാവായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ 4 ന്യൂനത വരുന്നത്. എപ്പോഴാണോ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് മാറി ആധ്യാത്മിക ലോകത്തിലേക്ക് പോകുന്നത്, അപ്പൊ നമ്മൾ മുക്താത്മാവായി മാറി. അതോടുകൂടി നമ്മൾ ഈ ന്യൂനതകളെല്ലാം ഇല്ലാതാകുന്നതാണ് ചെയ്യുന്നത്. ആകയാൽ വിദൂരമായ ഭാവി ഫലങ്ങൾ മുൻകൂട്ടി ദർശിക്കാനും പ്രവചിക്കാനും അവർക്ക് കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മുക്താത്മാക്കൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവർക്ക് പ്രവചിക്കാനായിട്ട് വിദൂരമായിട്ടുള്ള ഭാവി ഫലങ്ങൾ പ്രവചിക്കാനും ദർശിക്കാനും ആർക്ക് സാധിക്കാനും, ഈ മുക്തർക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ